അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണ്. ഇപ്പോഴും മഴയാണ്. എന്നിരുന്നാൽ പോലും ഏകദേശം ഒരാഴ്ച നല്ല വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ അത്രയും മഴയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മഴ തന്നെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്തോട്ടെവിടെയും പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാനും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ആ വീഡിയോയിലൊരു ഷോർട്ടേജ് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്തോട്ടിറങ്ങിയിരിക്കുകയാണ്. ഇന്ന് നല്ല വെയിലെന്ന് നല്ല വെയിലെന്ന് പറയാനില്ല, ഇപ്പോൾ വെയിലുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ശരിക്കും വെയിലുണ്ട്. ഇടയ്ക്ക് വെയിൽ, ഒരു 2 മിനിറ്റ് വെയിലടിക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് മൂടിക്കെട്ടും. അങ്ങനത്തെ ഒരു കാലാവസ്ഥ. വീണ്ടും അത് മൂടിയേ, വീണ്ടും വെയിൽ വന്ന്. അങ്ങനത്തെ ഒരു കാലാവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ഈ കാലാവസ്ഥ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോ എടുക്കാത്തതുകൊണ്ട് പുതിയൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ ഇറങ്ങിയതാണ്, പുറത്തോട്ടിറങ്ങിയതാണ്. അങ്ങനെ പോകും വയ്ക്കാനൊരു പ്രത്യേകതര ഒച്ചിനെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിഞ്ഞൂടാ. എന്നാലും ഇതിപ്പോൾ ഈ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനത്തെ ഒരു ഒച്ചിനെ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ വെച്ച് കണ്ടതിൽ, ഈ ഏരിയയിലുള്ളതിൽ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ഒരു തരം ഒച്ചാണ്. ഇതല്ലാത്ത, ഈ രൂപത്തിലല്ലാത്ത ചെറിയ ഒച്ചുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഈ ഏരിയയിൽ കാണുന്നതിൽ വെച്ച് ഏറ്റവും വലിയ രൂപമുള്ളൊരു ഒച്ച്, വലിയ ഒരു ഇനം. ഇതിൻ്റെ പേരറിഞ്ഞൂടാ. അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരാവുന്നതാണ്. എന്തായാലും ഒരു പ്രത്യേകതരം വെച്ച് കാണാൻ കൊള്ളാമെന്നുള്ളതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. പിന്നെ ഇത് വിഷമാണെന്നൊക്കെ ആരൊക്കെയോ പറയുന്നുണ്ടായിരുന്നേ. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. എനിക്കിതിൻ്റെ പേരോ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. വലിയ ഒരു ഒച്ച്, അത്ര മാത്രമേ എനിക്കതിനെക്കുറിച്ച് അറിയാവേ. പേരറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസമായിട്ട് നല്ല മഴ ആയതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ പോവാതെ വീട്ടിൽ തന്നെ കുത്തിയിരിപ്പാണ്. അതായത് വീഡിയോ എടുക്കാൻ പോവാതെ, വേറെ ഒന്നിനും പോകുന്നില്ലെന്നല്ല, പോകുന്നുണ്ട്. പുതിയ വീഡിയോ ഒന്നും എടുക്കാതെ വീട്ടിൽ തന്നെ ഇരിപ്പാണ്. മഴ ആയതുകൊണ്ടേ പുറത്ത് പോയിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. വീട്ടിൽ ഇരുന്നിട്ട് ഒന്നും ചെയ്യാനും കണ്ടില്ല. അങ്ങനെ അതുകൊണ്ട് കുറേ ദിവസമായിട്ട് വീഡിയോ നിർത്തി വെച്ചതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ കണ്ടൻറ്റ് ദാരിദ്ര്യം എന്നുള്ളതാണ് അത് ശരിക്കുമുള്ള സത്യം. പുതിയ കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടി കണ്ടൻറ്റ് കിട്ടുന്നില്ല. അപ്പോൾ പുതിയൊരു കണ്ടൻറ്റ് കിട്ടിയാലേ ഇനി വീഡിയോ എടുക്കുകയുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ ഈ അടുത്ത കാലത്തൊന്നും ഒരു തേങ്ങ എടുക്കൂല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായതുകൊണ്ട് എന്തെങ്കിലും വീഡിയോ ചെയ്യണമെന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്നതുകൊണ്ട് എന്തെങ്കിലും, അതായത് കണ്ടൻറ്റ് ദാരിദ്ര്യമായതുകൊണ്ട് വീട്ടിൽ ഇരുന്ന് ഒന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പുറത്തോട്ട് പോയിട്ട് എന്തെങ്കിലും കണ്ടൻറ്റ് തപ്പിപ്പിടിക്കാൻ വേണ്ടി ഞാൻ പോവുകയാണ്. അതായത് വീട്ടിൽ ഇരിക്കുന്നതുകൊണ്ട്, വീട്ടിലൊന്നും ഇല്ലാത്തത് കൊണ്ട് പുറത്ത് പോയി എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കാം. അതായത് പുറത്ത് പോയിട്ട് പുതിയ കണ്ടൻറ്റ് വല്ലതും കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി ഞാൻ പോവുകയാണ്. ഇവിടെ നിന്ന് കടുവമൂട്ടിലോട്ട് പോകാം. അങ്ങനെ വീട്ടിൽ നിന്നിറങ്ങി ഞാൻ വഴിയിലൂടെ അങ്ങ് നടന്നു പോവുകയാണ്. വീട്ടിൽ ഇരുന്നിട്ടൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പോകുന്ന വഴിക്ക് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അതിനെ കണ്ടൻറ്റ് ആക്കാമെന്ന് വിചാരിച്ച്. അതായത് കണ്ടൻറ്റ് ക്ഷാമമായതുകൊണ്ട് കണ്ടൻറ്റ് തേടിയുള്ളൊരു യാത്ര, അതാണ് ഇത് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ തേമ്പാടുങ്കല്ല് അവിടെ തേമ്പാടുങ്കല്ല് വിളയിലൊന്ന് ഞാനിപ്പോൾ അങ്ങനെ തേമ്പാടുങ്കല്ല് കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ് കടുവൻകുന്നിലോട്ട്. അവിടെ പോയിട്ട് അവിടുത്തെ മറ്റേ കടുവൻകുന്നുണ്ട്, കടുവൻകുന്നിൽ പോയി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. അതിനെപ്പറ്റി പറഞ്ഞ് പോകാം. അവിടെ പോയാൽ പ്രത്യേകിച്ചൊന്നും ഇല്ലെങ്കിലും അവിടുത്തെ കടുവൻകുന്നുണ്ട്, കടുവൻകുന്നിൽ പോയി നോക്കാം. കുറേ ദിവസം വീഡിയോ എടുക്കാത്തതുകൊണ്ടാണ് തോന്നുന്നു വ്ളോഗ് ചെയ്യാനായിട്ട് അതിൻ്റെ ഒരു ഫ്ലോ വരുന്നില്ല സുഹൃത്തുക്കളെ. ഞാൻ എന്തൊക്കെ പറയുന്നതെന്ന് എനിക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. ഡെയിലി ചെയ്തുകൊണ്ടിരുന്നാലേ, ഡെയിലി വീഡിയോ ചെയ്താലേ അതിൻ്റെ ഒരു ഇത് കിട്ടുകയുള്ളൂ. ആ ചെയ്യാനുള്ളൊരു ത്വര, ആ ഒരു സംഭവങ്ങളൊക്കെ അങ്ങ് ഒത്ത് വരുള്ളൂ. വല്ലപ്പോഴും ഇതുപോലെ എന്തെങ്കിലും പറഞ്ഞാൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇടയ്ക്ക് വെച്ച് ചെറുതായിട്ട് ഞാൻ വഴിയിലൊന്ന് തെന്നി മാറി ഇറങ്ങിയിട്ട് ഞാൻ വീണ്ടും വഴിയിലേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇവിടെ കൂടി പ്രത്യേകിച്ച് കാണിക്കാനെന്ന് പറഞ്ഞാൽ അങ്ങനെ കാണിക്കാനായിട്ടൊന്നുമില്ല. കാടും മരങ്ങളും ഈ വഴിയും ഇതൊക്കെ തന്നെയാണുള്ളത്. പിന്നെ കാട്ടിലോട്ട് കയറിയാലും കാണിക്കാനൊന്നുമില്ല, ഇതൊക്കെ തന്നെ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കാട്ടിലോട്ടൊന്നും കയറുന്നില്ല. ഈ വഴിയിലൂടെ തന്നെ അങ്ങ് നടന്നങ്ങ് പോവുകയാണ്. അതിൻ്റെ മേലെയാണ് ചെമ്മാങ്കുന്നുള്ളത്. ഞാൻ എന്തായാലും കടുവമൂട്ടിൽ പോയി ഒന്ന് അടിച്ച് കറങ്ങി ആ കുന്നിലും കയറിയിട്ട് കുന്നിലും കൂടി കയറാമെന്നുള്ളൊരു പ്ലാനിൽ വരികയാണ്. ഇത് അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ വളരെ അനായാസം. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ വഴിയെന്ന് പറഞ്ഞാൽ ദാരുണവും ക്രൂരവുമായ വഴിയാണ്. വളരെ കഷ്ടപ്പെട്ട് പോകാൻ പറ്റുന്നൊരു വഴികളാണ്. ഇതാണ് മേലെ ചെമ്പാങ്കുന്ന്. അതിൻ്റെ മണ്ടയിൽ പോയിട്ട് കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ ഈന്തമ്പഴത്തിൻ്റെ സമയത്ത്
ഈന്തൻ്റെ പഴമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഞാൻ പോയായിരുന്നു. ആ വീഡിയോ ഞാൻ ഐക്കാർഡിൽ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതും കണ്ടും കൊണ്ട് പോയി വേണം പറ്റിയാൽ നിങ്ങൾ പോയി ഒന്ന് കാണുവാൻ ഞാൻ അഭ്യർത്ഥിച്ച് പോവുകയാണ്. എന്തായാലും ഇന്നും ആ കുന്നിലോട്ട് കയറി ഒന്ന് അടിച്ച് കറങ്ങാം. പ്രത്യേകിച്ചൊന്നും ചെയ്യാനോ കാണാനോ ഇല്ലാത്തതുകൊണ്ട് ഒരു വാലും തലയും ഇല്ലാത്തൊരു വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്ക് എന്തെങ്കിലും കിട്ടുമെങ്കിൽ അതിനെ അങ്ങ് കാണിച്ചങ്ങ് പോകാം. കാരണം കുറേ ദിവസം അങ്ങനെ വീഡിയോ എടുക്കാതിരുന്നത് കൊണ്ടേ ഞാൻ ആ ബ്ലോഗിൻ്റെ ട്രാക്കിലോട്ട് വരുന്നില്ല ശരിക്കും. ഇവിടെ വരുമ്പോൾ 2 വഴിയായി പിരിഞ്ഞ് പോകും. ഇതാണ് മെയിൻ വഴി. ഇത് ചെളിയായ സമയത്ത് അത് അടഞ്ഞപ്പോഴാണ് ഇവിടെ കൂടി വഴിയാക്കിയത്. ഇവിടുത്തെ വഴികളെന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ദാരുണമാണ്. അതാണ് വഴിയെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ കടുവങ്കുന്നിലെത്തിയ അത് കയറുമ്പോൾ അവിടുത്തെ ആ വഴി അവിടെ അത്രയും കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇടിഞ്ഞ് പൊളിഞ്ഞതാണെങ്കിലും അവിടെ അത്രയും കോൺക്രീറ്റ് ഉണ്ട്. ഞാനങ്ങനെ അതേ വഴിയിലൂടെ കയറി ഇങ്ങനെ വന്ന് ഇതാ ഇവിടെ വന്നങ്ങനെ നിൽക്കുകയാണ്. ഇവിടത്താണ് നമ്മുടെ കെട്ടിടം. നേരത്തെ കാടും പിടിച്ചാണ് കിടന്നതെങ്കിലും ഇപ്പോൾ വെട്ടിപ്പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ അതിമനോഹരമായ മതിൽ. ഞാൻ എൻ്റെ മണ്ടയിലൂടെ ഒന്ന് നടന്ന് നോക്കുകയാണ്. അയ്യോ, ഓ, 7 നിമിഷവും താഴെ പോയേക്കാവുന്നൊരു നടതിയാണ്. അവിടെ കൂടി പോയിട്ട് ഇങ്ങോട്ടൊരു വളവുകൾ തിരിവുള്ളത് അത്രയേ ഉള്ളൂ. ഇതാണ് അതിവിശാലമായ കടുവങ്കുന്ന്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ആ കുന്നിൻ്റെ മണ്ടയിലോട്ട് ഞാൻ ഒന്നുകൂടി പോവുകയാണ്. നേരത്തെ കണ്ടതൊക്കെ തന്നെ ഇപ്പോഴും കാണുള്ളൂ. എന്തായാലും ഒന്ന് പോയി നോക്കാം. ഞാൻ താഴെ വഴിയിലൊന്ന് കുറേ കൂടി മേലോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ വിശാലമായ വഴിയൊന്നുമില്ല. നടക്കാനുള്ള ചെറിയൊരു വഴി മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പം ഇങ്ങോട്ട് ആരും വരുന്നില്ല. നേരത്തെ ഇവിടുത്തെ റേഞ്ച് ഇല്ലാതിരുന്ന സമയത്ത് ഇതിൻ്റെ മണ്ടയ്ക്ക് പോയിട്ട് വിളിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്. മേലെയൊക്കെ റേഞ്ച് കിട്ടിയപ്പോൾ നെറ്റൊക്കെ അത്യാവശ്യം സ്പീഡ് കിട്ടുന്നതിൻ്റെ മണ്ടയിലായിരുന്നിരിക്കാം. അങ്ങനെ അങ്ങോട്ട് പോയ വഴിയാണ് പോകാനാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ പിന്നെ ഇവിടെ BSNL ഒക്കെ വന്നു. റേഞ്ചൊക്കെ ഉള്ളതുകൊണ്ട് ആരും അങ്ങനെ ഇതിൻ്റെ മണ്ടയിലോട്ട് പോകേണ്ട ആവശ്യമില്ല. അയ്യോ, പോകുന്നില്ല. അതുകൊണ്ടങ്ങനെ വഴി മൊത്തം അടഞ്ഞ് കിടക്കുകയാണ്. മൊത്തം അടഞ്ഞില്ല, എന്നാലും അടഞ്ഞ് മൂടി ഇങ്ങോട്ട് വഴി തെളിച്ചില്ല, അടഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇങ്ങോട്ട് കയറി വരേണ്ട ആവശ്യവുമില്ല. അങ്ങനെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ. ഇനിയിപ്പോൾ ഈ മണ്ടയിൽ പോയിട്ട് ഒന്നുകൂടി കാണാം. അപ്പോൾ അങ്ങനെ കയറി എൻ്റെ മണ്ടയിലോട്ട് എത്തപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അവിടെ മേലെ കയറുമ്പോൾ തന്നെ ഇങ്ങനെ എത്തി. ഇവിടെ കാണുമ്പോൾ പഴയതുപോലെ തന്നെ, മാറ്റമൊന്നുമില്ല. എല്ലാം പഴയതുപോലെ തന്നെ ഉണ്ട്. ഇവിടെ പിന്നെ കുറേ ഈന്തനും കുറച്ച് മരങ്ങളും ഇതുപോലത്തെ കുഞ്ഞു പൂക്കളും, ഇത് കുച്ചരിപ്പൂവോ നെട്ടരിപ്പൂവോ അങ്ങനത്തെ എന്തോ ഒരു പൂവ്, അങ്ങനത്തെ പൂവുണ്ടാവുന്ന ഈ ചെടിയും ഇതാണ് കേട്ടോ അവിടെ കൂടുതലുള്ളത്. ഇത് കുച്ചരിയാണോ തോന്നുന്നു. എന്തായാലും ആ ചെടിയും പിന്നെ ഇതുപോലത്തെ കുറേ മരങ്ങളും കാടും ഇതൊക്കെ തന്നെയാണുള്ളത്. പക്ഷേ ഇവിടെ ഹൈലൈറ്റായിട്ട് പറയാവുന്നത് വേണമെങ്കിൽ ഈ ഈന്തനാണ്. ഈ കുന്നിൽ ഇഷ്ടം പോലെ ഉള്ളത് ഈന്തനാണ്. ഈ ഈന്തൻ്റെ ഈന്തം പഴുക്കുന്ന സമയത്ത് ഞാൻ അതിൽ പഴമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഞാൻ ഒരിക്കൽ വന്ന് വഞ്ചിതനായതാണ്. അന്ന് വന്നു, പക്ഷേ ഈന്തനിൽ പഴങ്ങളൊന്നും ഇല്ലായിരുന്നേ. പക്ഷേ ഇവിടെ ഇഷ്ടം പോലെ ഈന്തുണ്ട്. പഴുക്കാനായത് നല്ല കായ്ക്കേണ്ട. ഇതിൻ്റെ ഒരു വലിപ്പമൊക്കെ വെച്ച് നോക്കുമ്പോൾ കായ്ക്കേണ്ടതാണ്. ഇങ്ങനത്തെ ഒരുപാടുണ്ട്, നിറയുണ്ട്. ഞാനിപ്പോൾ എൻ്റെ കുന്നിൽ ഈ സൈഡിലാണ് നിൽക്കുന്നത്. ഏറ്റവും കൂടുതലുള്ള അങ്ങ് അപ്പുറത്തോട്ട് പോകുമ്പോഴാണ്. ഇവിടെ ഇപ്പോൾ കൂടുതലായിട്ടുള്ളത് ഈ ഈന്തനാണ്. ഈന്തം കഴിഞ്ഞാൽ ഇതുപോലത്തെ ഈ ചെടിയും പിന്നെ വലിയ ഇങ്ങോട്ടൊക്കെ വലിയ മരങ്ങളും അങ്ങോട്ട് നോക്കുമ്പോൾ ചെറിയ മരങ്ങളും. ആ ഭാഗത്തൊക്കെ മരം കുറവാണ്. ഇപ്പോൾ പിന്നെ മരങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. കാരണം ഇതൊക്കെ വലിയ ഈന്തൻ. ഇതൊക്കെ ഇപ്രാവശ്യം കായ്ച്ചെന്ന് തോന്നുന്നേ. ഇപ്രാവശ്യം കായ്ച്ചില്ല, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ നോക്കിയതാണ്, കായ്ച്ചില്ലായിരുന്നു. അടുത്ത വർഷം ചിലപ്പോൾ മിക്കവാറും കായ്ച്ചേക്കാം, അങ്ങനത്തെ ഒരു പ്രതീക്ഷയുണ്ട് എനിക്കതിൽ. ഇത് ആ പൂവ്, വീണ്ടും അതേ പൂവ്. ഈ പൂവിൻ്റെ ഈ ചെടി ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, മനോഹരമാണ്. ഇത് പിന്നെ ഇതിനങ്ങനെ പൂക്കാൻ പ്രത്യേകിച്ച് സീസണൊന്നും ഇല്ല തോന്നുന്നു. ഞാൻ കാണുമ്പോഴൊക്കെ ഇമാതിരി ചെടികളിലൊക്കെ പൂവുണ്ട്. പിന്നെ ഇതിൻ്റെ പേരറിഞ്ഞൂടാ. ഇവിടെ മുക്കുത്തി എന്ന് പറയും. മുക്കുത്തി ചെടിയെന്നാ അങ്ങനത്തെ എന്തോ ഒരു പേര് പറയുന്ന ഒരു തരം ഒരു തരം ചെടി. അതിൻ്റെ കായാണിത്. ഇതിൻ്റെ പൂവില്ല.
ഒരുമാതിരി മധുരച്ചീരയുടെ കാവ് പോലെയാണ് ഇരിക്കുന്നത്. മധുരച്ചീരയുടെ വേറൊരു വെർഷൻ, കാട്ടു വെർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അത് പക്ഷേ കഴിക്കാനൊന്നും കൊള്ളൂല്ലേ. പിന്നെ ഇതുപോലത്തെ കുറേ ചെടികളും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. മുമ്പ് മരങ്ങളില്ലായിരുന്നു. ഇപ്പം കണ്ട ഇതുപോലത്തെ, ഇത് മരുതാണ്. ഇതുപോലത്തെ മരങ്ങളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഏകദേശം ഒരു 10 വർഷം കൊണ്ട് ഈ പുൽത്തകിടി മൊത്തം ഇതുപോലത്തെ മരങ്ങളാൽ കൊണ്ട് നിറയും. ആ സമയത്ത് ഈന്തനൊക്കെ പട്ട് കരിഞ്ഞ് ഉണങ്ങിപ്പോവും. ഈന്തനൊക്കെ ഇവിടെ വംശനാശം വരികയും അതേ സ്ഥാനത്ത് കാട്ടുമരങ്ങൾ കയറി പിടിക്കുകയും ചെയ്യും. പിന്നെ നല്ല കാലാവസ്ഥയാണെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് കാണുന്നൊരു വ്യൂ ഉണ്ട്. നാച്ചിയാരിയും സംഭവങ്ങളൊക്കെയാണ്. അത് നാച്ചിയാരി അതിൻ്റെ നേരെ ഈ ഭാഗത്ത് നേരെ അഗസ്ത്യാർകൂടം കാണും. അത് മൂടൽ മഞ്ഞും മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇല്ല. അങ്ങോട്ട് നോക്കിയാൽ മൂടൽ മഞ്ഞും മഴയൊന്നും ഇല്ലാത്ത സമയത്താണെങ്കിൽ അവിടെ നേരെ അഗസ്ത്യാർകൂടം കാണും. അത് നാച്ചിയാരി, അത് നേരെ അഗസ്ത്യാർകൂടം കാണും. ഇപ്പം കാലാവസ്ഥ വളരെ മോശമാണ്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് മഴ ആയതുകൊണ്ട് ഇന്നലെയും അത്യാവശ്യം വെയിലുണ്ടായിരുന്നു. ഇന്നും അത്യാവശ്യം വെയിലുണ്ട്. ഇപ്പോൾ ചെറുതായിട്ട് വെയിലടിക്കും. ഏകദേശം 1 മിനിറ്റ് നേരം വെയിലടിക്കും. പിന്നെ വെയിൽ മങ്ങിയിട്ട് മഴക്കോൾ വരും. അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. ഇപ്പം നിലവിൽ മഴയാണ്. ഇത് മഴക്കോളാണ്, വെയിലില്ല. നാച്ചുറലൊക്കെ വെയിലടിക്കുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ മരങ്ങളും കാര്യങ്ങളും ഇതൊന്നും വർണ്ണിച്ച് ഇതിനെക്കുറിച്ചൊന്നും തള്ളി മറിച്ച് വർണ്ണിച്ച് പറയാനൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വേറെ ഒന്നും എടുക്കാനായിട്ട് കണ്ടൻറ് ഇല്ലാത്തതുകൊണ്ട്, കണ്ടൻറ് ക്ഷാമമായതുകൊണ്ട് ഞാൻ അത് തപ്പി ഇറങ്ങിയതാണ് എന്തെങ്കിലും. പിന്നെ ആ നേരെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് താഴെ. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ താഴെ വീട് അവിടുത്തെ BSNL ടവറൊക്കെ കാണാം. ഇത് മരം വിശാലത. ഇവിടെ നിന്ന് അങ്ങോട്ട് കണ്ടാൽ മനോഹരമായിട്ട് കാണാൻ പറ്റുന്നൊരു സ്ഥലം ഇതാണ്. ഈ ഒരു കാഴ്ച ആ നേരെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. നല്ല മഴ സമയത്ത് നല്ല വെള്ളം വരും അങ്ങോട്ടൊക്കെ. ഇവിടെ ഇത് അത്രയൊക്കെ തന്നെ ഉള്ളൂ കാണാൻ. പിന്നെ അങ്ങോട്ട് പോയാൽ വക്കാണ്. എൻ്റെ അവിടെ താഴോട്ട് പോയാൽ കണ്ട ഇവിടെയൊക്കെ ഇവിടുത്തെ ഈന്തൻ്റെ കാലമൊക്കെ ഏകദേശം അവസാനിച്ച് കഴിഞ്ഞു. കണ്ട ഈ പരിസരങ്ങളിൽ മിക്കവാറും മരങ്ങളൊക്കെ തലയെടുത്ത് വരികയാണ്. ഇവിടെ ഇത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. കാണാനൊന്നുമില്ല, കാണാനുമില്ല, കാണിക്കാനുമില്ല. പിന്നെ വെറുതെ വന്നൊരു കറക്കം, അത്ര ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഓക്കെ, ഞാനങ്ങനെ അതിൻ്റെ മണ്ടയിൽ പോയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. അതിൻ്റെ മണ്ടയിൽ പോയിട്ട് പ്രത്യേകിച്ചൊന്നും കണ്ടെത്താനായില്ല എനിക്ക്. കണ്ടെത്താനും വേണ്ടി അവിടെ ഒന്നുമില്ല. പോയി കണ്ടുകൊണ്ട് ഇതുവരെ തിരിച്ച് വന്ന സ്ഥിതിക്ക് തിരിച്ചങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. ഇതുവരെ വന്ന സ്ഥിതിക്ക് എന്തായാലും ആറ്റിൽ പോയിട്ട് 2 പരക്കല്ലും കൂടി എടുത്തിട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഞാൻ അങ്ങോട്ട് ആറ്റിലോട്ട് ഇറങ്ങി പോവുകയാണ്. ഇവിടെ മൊത്തം നല്ല അതിവിശാലമായ വഴിത്തിരിവുകളാണ്. അവിടെ കൂടി വഴി വന്ന് ഇങ്ങനെ വന്ന് കറങ്ങി അങ്ങോട്ട് താഴെ നിന്നിട്ട് അവിടെ കൂടി വലത്തോട്ട് തിരിഞ്ഞ്, വലത്തോട്ടില്ല ഇടത്തോട്ടും വലത്തോട്ടൊക്കെ വളഞ്ഞം പുളഞ്ഞനുള്ള റോഡാണ്. പക്ഷേ കോൺക്രീറ്റ് ഇത്രയെങ്കിലും ഇടിഞ്ഞ് പൊളിഞ്ഞ കോൺക്രീറ്റ് ആണെങ്കിൽ പോലും ഇത്രയും കോൺക്രീറ്റ് ഉള്ളതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇവിടെയൊക്കെ വരുന്നുണ്ട് വണ്ടി. ഇല്ലായിരുന്നെങ്കിൽ ഇവിടെയൊക്കെ വണ്ടികളൊക്കെ ഡെയിലി തള്ളിക്കയറേണ്ടി വന്നേനെ. ഈ റോഡൊക്കെ എന്തെങ്കിലും ശരിയാക്കുമായിരിക്കാം. ഇവിടെ നിന്ന് കുറച്ച് താഴെ ഇറങ്ങിയ ആറായി. ആറ്റിൽ പാലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇറങ്ങിയിട്ട് 2 കല്ലെടുക്കാനല്ല, ഇതുവരെ വന്ന സ്ഥിതിക്കാൻ ആറ്റിലോട്ട് പോവുകയാണ്. അതുകൊണ്ട് അവിടെ ആറ്റിൽ പോകുന്നത് കൊണ്ട് ഒരു പരക്കല്ല് കിട്ടുകയാണെങ്കിൽ എടുക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഞാനീ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വന്ന് അതിവിശാലമായ ഈ പാലത്തിൽ വന്ന് എത്തിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ മനോഹരമായ പാലം. പക്ഷേ ഇവിടെ കൂടി ബസ്സൊന്നും വരെയൊന്നുമില്ല. ഇങ്ങോട്ട് ബസ് വരില്ല. ഞാൻ പറഞ്ഞ് പാലത്തിൽ ബസ് വരില്ല. അത്രയും അങ്ങനെ വന്നിട്ട് ഇവിടെ ഇറങ്ങുമ്പോൾ ബസ്സിൻ്റെ മൂലം തറയിൽ വരെയും. അതുകൊണ്ട് ഇവിടെ കൂടി ബസ് വരിക എന്നുള്ളത് ഇമ്പോസിബിളാണ്. പക്ഷേ ഇവിടെ നിന്ന് താഴോട്ട് നോക്കിയാൽ വിശാലമായൊരു വെള്ളച്ചാട്ടം കാണാം. ഇവിടെ കൂടെയാണ്, ഈ കമ്പി വഴിയാണ് കറണ്ട് പോയിരിക്കുന്നത്. താഴോട്ട് നല്ല വിശാലമായ ആറ്. അയ്യോ, ഇവിടെ കൂടി മേലോട്ട് നോക്കിയാലും വിശാലമായ ആറ്. ഇവിടെ കൂടെ താഴെ ഒന്ന് ഇറങ്ങിയിട്ട് വരാം. ഇവിടെ കൂടി നല്ല അത്യാവശ്യം നല്ല വഴിക്കലാണ് ഇത്. ഇവിടെ കൂടി ആളൊന്നും താഴെ ഇറങ്ങുന്നില്ല. മേലെ നിന്ന് വരുന്ന വെള്ളം ഇവിടെ കൂടിയാണ് വന്നത്. അങ്ങനെ ഒലിച്ചൊലിച്ച് പോയി അവിടെ നിന്ന് ഇറങ്ങുന്ന അവിടെ അത്രയും നല്ല വഴിക്കലാണ്. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ എല്ലാം കൂടി തറയിൽ കിടക്കും. എന്തായാലും ഇതുവരെ വന്ന സ്ഥിതിക്കൊന്ന് വെള്ളത്തിൽ ഇറങ്ങിയിട്ടേ പോകുന്നുള്ളൂ.
അത്യാവശ്യം നല്ല ഹൈറ്റുള്ള പാലമാണ്. വിശാലത, എന്തൊരു ഹൃദയ വിശാലത. ഈ ആറ് ഇങ്ങനെ ഇരിക്കുന്നൊന്നും കണക്കാക്കണ്ട. വെള്ളം നിറഞ്ഞു വന്ന നല്ല വെള്ളപ്പൊക്ക സമയത്താണെങ്കിൽ ആ മരത്തിൻ്റെ അങ്ങ് കയറി അത് മുട്ടി, അത് ഇറങ്ങി വന്ന അവിടെ അത് മുട്ടി, ഇത്രയും നിറഞ്ഞ് ഒഴുകുന്ന അത്രയും വെള്ളം വരുന്നൊരു ആറാണ്. ഇവിടെ താഴെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടം കഴിഞ്ഞ വേപ്പാറ ഡാമിൻ്റെ റിസർവെയറാണ്. മനോഹരമായ പാലങ്ങൾ. ഇവിടെ നിന്ന വെള്ളത്തിൻ്റെ ആ ഒരു ഒച്ച അല്ലാതെ വേറെ ഒന്നും കേൾക്കാനില്ല. ആഹാ, മണ്ടയിലൂടെ അതാ വണ്ടി പോകുന്നുണ്ട്. വണ്ടിയിൽ പാട്ടൊക്കെ ഇട്ട് പോകുന്നു. അതിൻ്റെ ഒച്ച ഗംഭീരം. ഇവിടെ എത്ര വെള്ളമാണ് ഉള്ളത്? വെള്ളം വളരെ കുറവാണ്. ഇവിടെ നിന്നാൽ മനോഹരമായിട്ട് മേലത്തെ കാഴ്ചകൾ കാണാം. അവിടെ കൂടി ഇപ്പോൾ ഒരു വണ്ടി പോയിരുന്നെങ്കിൽ അതൊന്ന് കാണാമായിരുന്നു. ഇത്ര പൊക്കമേ ഉള്ളൂ. അത്യാവശ്യം നല്ല പൊക്കമുണ്ട്. ഇവിടെയൊന്നും പൊതുവെ ഇങ്ങോട്ടൊന്നും ആരും ഇറങ്ങി വരാറില്ല. മേലെ കൂടി പോകുന്നതല്ലാതെ ആരും തറയിലൊന്നും ഇറങ്ങാനുള്ള ശ്രമം നടത്താറില്ല. ആറും വെള്ളവും വെള്ളപ്പൊക്കമൊക്കെ ആയതുകൊണ്ട് മൊത്തത്തിൽ അപകടകരമായ സംഭവമാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങേണ്ട കാര്യമില്ല. അതുകൊണ്ട് ആരും ഇറങ്ങാറുമില്ല. ഇപ്പോഴൊന്നും കുഴപ്പമില്ല. വെള്ളത്തിന് ഇവിടെ ഒന്നും ഇറങ്ങാനൊന്നും പറ്റുന്നില്ല. ഇത് മൊത്തം നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നൊരു അവസ്ഥ വരും ആ സമയത്തൊന്നും. വെള്ളമില്ലാത്ത സമയത്ത് ഇതുപോലെ ആയിരിക്കും. വെള്ളം കുറവുള്ള സമയത്ത് കൊള്ളാം. അപ്പം ഇവിടെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എന്തായാലും ഞാൻ തിരിച്ചു പോവാണ്. ഇവിടുത്തെ ആറിൻ്റെ സൈഡായതുകൊണ്ട് ഇവിടെയൊക്കെ നോക്കിയാൽ കണ്ട നല്ല മനോഹരമായ ഉരുളൻ കല്ലുകളുണ്ട്. ഇതൊക്കെയാണ് ഇതുപോലത്തെ ആറുകളുടെ ഹൈലൈറ്റ്. മനോഹരം, ഗംഭീരമാണ്. ഓ അയ്യോ, മേലോട്ട് പോയിട്ടൊന്നും കാണാനില്ല. ഇതുപോലെ വെള്ളത്തിൻ്റെ സൈഡിൽ ഇഷ്ടം പോലെ, അതും നല്ല ചെറിയ ചെറിയ ഉരുളൻ കല്ലുകൾ. പോയാ പിന്നെ ഞാൻ ഇവിടെ പരക്കല്ലെടുക്കാനാണ്, ഉണ്ടെങ്കിൽ നോക്കാനാണ് വന്നത്. ഇവിടെയും പക്ഷേ കാണാനില്ലേ. കിട്ടുകയാണെങ്കിൽ എടുക്കാം. അങ്ങനെ നാട്ടി കല്ലെടുക്കാൻ പോയതാണ്. നോക്കിയിട്ട് അവിടെയും അങ്ങനെ തിരിച്ച് ഞാനങ്ങനെ വീട്ടിൽ പോന്നേ. ഇന്ന് മൊത്തം പ്രകൃതി എതിരെ നിന്ന ദിവസമായിരുന്നു. പോയ പരിപാടികളൊന്നും നടന്നില്ല. പരക്കല്ലെടുക്കാൻ വേണ്ടിയിട്ടാണ് നാട്ടിൽ പോയത്. കല്ലും കിട്ടിയില്ല, ഒരു കോപ്പും കിട്ടിയില്ല. അങ്ങനെ പോയിട്ട് എല്ലാം കൂടി പൂട്ടി കെട്ടിട്ടാണെങ്കിൽ തിരിച്ച് പോന്നു. വന്ന വഴിക്കൊരു കോൾ വന്ന് സംസാരിച്ച് പിന്നീടൊന്നും പറയാനും പറ്റിയില്ല, കാണിക്കാൻ. പിന്നെ ഇങ്ങോട്ട് വന്ന് കുറേ കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല. ഒരു കോൾ വന്നതിലായിപ്പോയി. പിന്നെ അങ്ങനെ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത്രേ തന്നെ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാതിരുന്നത് കൊണ്ട് ഒരു ഇതുമില്ലാതെ എന്തെങ്കിലുമൊക്കെ എടുത്തിടണം എന്നുള്ളൊരു ഇതിൽ എടുത്തിട്ടതാണ്. അതായത് കാര്യകാരണങ്ങളൊന്നുമില്ല. കുറേ ദിവസമായിട്ടിട്ട് അതുകൊണ്ട് വായി തോന്നിയത് എന്തെങ്കിലുമൊക്കെ കണ്ണിൽ കണ്ട് കയ്യിൽ കിട്ടി എന്തെങ്കിലും എടുത്തിടാൻ വേണ്ടി ഇട്ടതാണ്. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. ഇതിൽ കണ്ടൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ കണ്ടൻറ്റ് തപ്പി പോയിട്ടൊന്നും കിട്ടിയതുമില്ല. പിന്നെ പട്ടി ചന്തയ്ക്ക് പോയ പോലെ ഞാനിങ്ങനെ തിരിച്ച് വന്നിരിക്കുകയാണ്. വെയിൽ കൊണ്ട് വെയിൽ വാങ്ങിയല്ലോ. ഒരു മഴ വരുന്നുണ്ട്. ഇനിയിപ്പോൾ മഴ കഴിഞ്ഞിട്ട് വീണ്ടും വെയിൽ വരും. വെയിൽ കഴിഞ്ഞിട്ട് വീണ്ടും മഴ വരും. അങ്ങനത്തെ ഒരു കാലാവസ്ഥയിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ.